welcome back to my channel. Boost and Lamila Puthi video. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. എനിക്ക് വലിയ നല്ല ഹാപ്പിയാണ് ഗയ്സ്. നമ്മൾ യൂട്യൂബേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് മൈക്ക് വേണം, ട്രൈപോഡ് വേണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബേഴ്സിന് ഭയങ്കര താല്പര്യമാണ്. അപ്പം അത് നമ്മുടെ ട്രൈപോഡ്, മൈക്ക്, അതാണ് നമ്മുടെ മെയിൻ സാധനം. അത് നമ്മൾ അൺബോക്സ് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ ഇനിയുള്ള വീഡിയോ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെടുത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി നിൽക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം വൈകാതെ ഉറപ്പിക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മുടെ ട്രൈപോഡും മൈക്കും ഇതാണ്. അപ്പം നമുക്ക് ആദ്യം മൈക്ക് ചൂസ് ചെയ്ത് പൊട്ടിക്കാം. അപ്പം നമ്മൾ മൈക്ക് അൺബോക്സ് ചെയ്യുവാണ്. നമുക്ക് ഇത് പൊട്ടി കഴിയുമ്പോഴത്തേക്കിനും ഒരു മൈക്ക് കിട്ടും, ഒരു കവറിൽ. ഇതാണ് നമ്മുടെ മൈക്ക്. ഇതൊന്നും കൂടി അൺബോക്സ് ചെയ്യാം. ഇത് അധികം വലിയ 1 മീറ്ററൊക്കെ ഉള്ളൂ ഇതിൻ്റെ വയറ്. കുറച്ച് അധികം മീറ്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് പൈസ കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ട്രൈപോഡിൻ്റെ റേറ്റും ഇതിൻ്റെ റേറ്റും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. പിന്നെ ഇങ്ങനെ ഒരു കമ്പി ആയിരിക്കും, അതിങ്ങനെ പിരിച്ചു കൊടുക്കണം. എന്നാലേ ഇത് ഊരി എടുത്തു. ഇതിപ്പോൾ എൻ്റെ ആയിട്ടുണ്ട്. അത്യാവശ്യം മൈക്ക് നീളമുണ്ട്. അപ്പം നമുക്കിതൊക്കെ മറന്നിടാം. ഇപ്പം നമുക്കിതൊന്ന്, ഞാനിപ്പോൾ മൈക്ക് ഇല്ലാതാണ് സംസാരിക്കുന്നത്. നമുക്കിനി മൈക്ക് ഒന്ന് കുത്തി നോക്കാം. ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും എൻ്റെ ശബ്ദം. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല ശബ്ദമുണ്ട്. ഇപ്പം എനിക്ക് ശബ്ദം ഇല്ലെങ്കിലും നിങ്ങൾക്ക് കേൾക്കുന്ന നിങ്ങൾക്ക് ശബ്ദം കാണും. ഇപ്പം ഞാൻ മൈക്കിലാണ് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പൊട്ടിക്കാനുള്ളത് നമ്മുടെ ട്രൈപോഡാണ്. അപ്പം ട്രൈപോഡ് നമുക്ക് അൺബോക്സ് ചെയ്യാം. പൊട്ടിച്ച് കഴിയുമ്പോഴത്തേനും ആദ്യം നിങ്ങൾക്കൊരു ബ്ലാക്ക് കളറിൻ്റെ ഒരു ബാഗാണ് കാണുന്നത്. ഈ ബാഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ തോളിലൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനൊരു ബ്ലാക്കിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ തോളയിലൊക്കെ ഇട്ടുകൊണ്ട് കൊണ്ടുപോകൊക്കെ ചെയ്യാം. ഓക്കെ, നമുക്കിതൊന്ന് നോക്കാം. ഒരു ബ്ലൂടൂത്തിൻ്റെ ഒരു റിമോട്ട് കാണും. ഈ റിമോട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നതാണ്. അതിനുള്ള ഇത് മോട്ടറൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇതിൻ്റെ ബ്ലാക്കും സിൽവറും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് വെച്ച് നോക്കാം. അപ്പം ആദ്യം നിങ്ങൾ ഇവിടുത്തെ ഈ ഇത് രണ്ടും ഇതാക്കുമ്പം നീളം കിട്ടും. പിന്നെ ഇത് ലോക്ക് ചെയ്യാൻ മറക്കരുത്.
വലിച്ചു വെച്ചും വീഡിയോ എടുക്കാം. പിന്നെ ഇതിൻ്റെ ഇപ്പം നിങ്ങൾ ക്യാമറ വെക്കണമെങ്കിൽ ഈ ഹോൾഡർ ഊരിയിട്ടാണ് ഇത് ക്യാമറ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ലെവല്, അതായത് ഇതിൻ്റെ ലെവല് ഇപ്പം അറിയാൻ വേണ്ടി നമുക്ക് ഇവിടെ ഒരു മെർക്കുറിയുടെ ഒരു സംഭവമുണ്ട്. ഇതായിപ്പം ഞാൻ ചാർത്ത് വെച്ചിരിക്കുന്നത് കാരണം ആ മെർക്കുറി താന്നടിക്കുന്നത്. ഈ ഒരു കുമ്പള ഒരു സംഭവമുണ്ട്, അതാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് തെറ്റിപ്പോകരുത്. ഇപ്പം ഞാനിപ്പോൾ ഇത് പൊക്കുമ്പം ആ ഒരു കുമ്പളം നടുക്ക് വരുന്നത് കാണാം. ഓക്കെ, ഇപ്പം നമുക്ക് നേരെയാണ്. ഓക്കെ, അപ്പം നമുക്കിത് മൊബൈലൊന്ന് വെച്ച് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ അത്യാവശ്യം നീളമൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കിതൊന്ന് മൊബൈൽ വെച്ച് നോക്കാം. മൊബൈലൊന്ന് വെച്ച് നോക്കാം. നമ്മളിപ്പോൾ മൊബൈൽ വെക്കുകയാണ്. ഇപ്പം ഇങ്ങനത്തെ കവറാണ്, നിങ്ങൾക്ക് കവറോടെ വെച്ച് എടുക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കവർ മറ്റേ അടയ്ക്കുന്ന കവറാണെങ്കിൽ അത് ചെയ്യാം. ഇപ്പം എൻ്റെ മൊബൈൽ ഞാൻ വെച്ചിട്ടുണ്ട്, കാണാം. നിങ്ങൾക്ക് എവിടോട്ട് വേണേലും തിരിക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സംഭവം, ഇത് നമ്മുടെ റിമോട്ടാണ്. ഇതെന്ന് പറയുന്നത് നമ്മളിപ്പം ഫോട്ടോ എടുക്കുവാണ്. അപ്പോൾ ഇത് ബ്ലൂടൂത്ത് ആണ്. ഇത് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചാർജ് ചെയ്യുന്നതാണ്. ആ ചാർജറിൻ്റെ ഹോൾഡറാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് കുത്തിയാണ് ചാർജ് ചെയ്യുന്നത്. ഓക്കെ, അന്നേരം നിങ്ങൾ ഇപ്പം ദൂരെ ഇരുന്ന് നിങ്ങളിപ്പം ഇങ്ങനെ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ ഒരു റിമോട്ടിൽ നിൽക്കുക, അത് ഓപ്പൺ ആകുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ ട്രൈപോഡ്. പിന്നെ നിങ്ങൾക്ക് ഇത് ഉപയോഗം ഇല്ലെങ്കിൽ ഇവിടെ എടുത്ത് വെക്കാവുന്നതും കൂടിയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ട്രൈപോഡും മൈക്കും ഇതാണ്. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം.